റേഞ്ച് റോവർ ഇവോക്ക് എത്തി. റേഞ്ച് റോവർ ഇവോക്കിന്റെ ഡെലിവറി ഇന്ത്യയിൽ ആരംഭിച്ചതായി ജാഗ്വാർ ലാൻഡ് റോവർ ഇന്ത്യ അറിയിച്ചു. ഡൈനാമിക് SE ട്രിമ്മിൽ ഇഞ്ചിനിയം 2.0 ലിറ്റർ പെട്രോളിലും ട്രിമ്മിൽ 2.0 ലിറ്റർ പവർ 4 ട്രെയിനിലും പുതിയ ഇവോക്ക് ലഭ്യമാണ്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ 184 kW കരുത്തും 365 Nm ടോർക്കും നൽകുന്നു. ഡീസൽ എഞ്ചിൻ 150 kW കരുത്തും 430 Nm ടോർക്കും നൽകുന്നു. 64,12,000 രൂപ മുതലാണ് പുതിയ റേഞ്ച് റോവർ ഇവോക്കിന്റെ ഷോറൂം വില.